ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കിഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റർടൈൻമെന്റ് കിഴിയുടെ ഇക്കിഴി റിയാക്ഷൻ ആണ്. യെസ്, ലിയോ ലിയോ സിനിമയുടെ സെക്കൻഡ് പോസ്റ്റർ. യെസ്, ഇന്ന് വരുന്നത് കന്നഡയല്ലേ? പലരും പലതും പറയുന്നുണ്ട്. കന്നഡയാണെന്ന് പറയുന്നുണ്ട്, ഹിന്ദിയാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരിട്ട പോസ്റ്റ് വെച്ചിട്ട് അത് കന്നഡയായിട്ടാണ് ഫീൽ ചെയ്തത്. അതായത് കന്നഡയാണ് എഴുതിയിരിക്കുന്നത്. എന്തായാലും വായിക്കുന്നില്ല, കാരണം ഇവിടെ ഒരു രണ്ടു മണിക്കൂർ തികയാതെ വരും. നോർമൽ ഇംഗ്ലീഷ് തന്നെ വായിക്കണമെങ്കിൽ ഒരു മണിക്കൂർ. അപ്പൊ കന്നഡ എഴുതിയ അതാണ് എന്താ, അല്ലാണല്ലോ, കൃത്യമായി പഠിച്ചിരുന്നെങ്കിൽ നമ്മൾ ഇവിടെ ഇരിക്കുന്നല്ലോ. മലയാളം ഇംഗ്ലീഷിലേക്ക് മാറ്റുന്ന മംഗ്ലീഷ് എന്ന് പറയും, കന്നഡ ഇംഗ്ലീഷിലേക്ക് മാറ്റുന്ന എന്ത് പറയും? കംഗ്ലീഷ് കംഗ്ലീഷ് വായിക്കാൻ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് തന്നെ ഞങ്ങളത് വായിക്കുന്നില്ല. ഓക്കെ, എന്തായാലും സമയം ആയി വരുന്നു, നോക്കാം നമുക്ക്. സമയം ആയിട്ട് നിന്നിതായോ? ഇല്ല, ആയിട്ടില്ല, ജസ്റ്റ് അതിന് മുന്നേ ഇങ്ങനെ സെർച്ച് ചെയ്തോണ്ടിരിക്കണല്ലോ, അതാണല്ലോ അതിന്റെ ഒരു വൈബ്. വേറെ കാര്യമുണ്ട്, ഇന്നെന്തായാലും നമുക്ക് ആരെങ്കിലും വിട്ടു തന്നാല് നമ്മൾ അതിൽ പോയി നോക്കൂല. ഇന്ന് ഡയറക്റ്റ്, കാരണം ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വായിക്കണം തീർച്ചയായിട്ടും. ഇന്നലെ തന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് മറ്റേ കമന്റ് ഇട്ടത്, ആ ത്രില്ലേ എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ഇതിന്റെ തൊട്ട് മുന്നേ വന്ന മലയക്കോട്ടെ വാലിബന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, അല്ല സോറി, അനൗൺസ്മെന്റ് റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്ററിന്റെ റിയാക്ഷൻ നമ്മുടെ വീഡിയോ കിടപ്പുണ്ട്. അതെ, അത് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, അതുകൊണ്ട് ഒരുപാട് പേരിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല. എന്തായാലും അതൊന്ന് കാണണേ. നോട്ടിഫിക്കേഷൻ പോവായിരിക്കൂലേ? ഇത് നോട്ടിഫിക്കേഷന്റെ ആവശ്യം വരില്ല, അത് വേറെ സത്യം, അതൊരു സത്യം, നമ്മൾ ടെൻഷൻ അടിക്കുന്നില്ല. എന്തായാലും നമുക്ക് ടൈം ആയിട്ടുണ്ട്, നോക്കാം നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ സെവൻ സ്ക്രീൻ വന്നോ? എനിക്ക് ആ തുറന്നപ്പോഴേ ആക്ടർ വിജയ്, അതില് പോവാ എന്നാ, അതാ നല്ലത്. നിനക്ക് ഞാൻ അതിൽ നോക്കുന്നില്ല, ഇല്ലല്ല. ഓ വാവ്, സംഭവം ഇത് കൊള്ളാം, സംഭവം ഇറുക്ക്. സംഭവം ഒരു റിവോൾവർ ആണ് കേട്ടോ. റിവോൾവറിന്റെ ഉള്ളിൽ നമ്മുടെ ദളപതി വിജയുടെ മുഖം, യെസ്, ആളിങ്ങനെ ഇരിക്കുന്ന ഒരു പവർ, അത് അത് നല്ലൊരു ഫോട്ടോ കേട്ടോ. ഷോ, ഇത് നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് വിട്ടുവിടായിരുന്നു അല്ലേ? ഇത് എന്താ പറയാ, റിവോൾവറിന്റെ ഉള്ളിലാക്കാതെ നോർമലായിട്ട് വിടണായിരുന്നു, സൂപ്പർ ആയിരുന്നു ഇത്. ശരിക്ക് എന്തോ ഭയങ്കര എന്തോ ആലോചിച്ച് എന്തോ ഒരു വിഷമം ഉള്ളിലുള്ള ഒരു ഇരുത്താണ് ഇരിക്കുന്നത് ആള്. അതായത് ഡു നോട്ട്, അങ്ങനെ എന്തോ ഒരു സംഭവത്തിൽ എഴുതിയിട്ടുണ്ട്. ബാക്കി മനസ്സിലാവുന്നില്ല, മറ്റേ പോലീസിന്റെ ഈ സംഭവല്ലേ, ക്രോസ് ഡു നോട്ട് ക്രോസ് എന്നുള്ള സാധനം ക്രോസിന്റെ എന്തോ ആണെന്ന് തോന്നുന്നു. മോള് അതാ ക്രോസേ, എവിടെ മോള് ക്രോസ് ഉണ്ട്. യെസ് യെസ്, അതിന്റെ അപ്പൊ എന്തോ സംഭവം നടന്നിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ ആള്. അതെ, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ആരോ ആരെയോ ആരോ മരിച്ചിട്ടുണ്ട്, ക്രൈം സീനിലാണ് ആളിരിക്കുന്നത്. അപ്പോ അതാക്കണ ഇതില് ക്യാപ്ഷൻ ഉണ്ട്, കീപ് കാം ആൻഡ് പ്ലോട്ട് യുവർ എസ്കേപ്പ്. കഴിഞ്ഞ തവണ പറഞ്ഞത് കാമായിട്ടിരുന്നിട്ട് യുദ്ധം ഒഴിവാക്കുക എന്നുള്ളതാണ്, ഇപ്പൊ കാമായിട്ടിരുന്നിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പറഞ്ഞിട്ടുള്ളത്. അത് ആർക്കുള്ളതാ? അത് ആളിരുന്നിട്ട് ഇപ്പൊ ചിന്തിക്കുന്ന ആളാരായിരിക്കും, അവരോടാണ്. ഇത് ചെയ്തത് ആരാണെങ്കിലും അവരോടാണ്, അവരോടാണ്. അവരോട് പറയാണ്, നിങ്ങള് കാമായിട്ടിരിക്കാ അങ്ങനെ പറയില്ല, കാമായിട്ടിരിക്കാൻ പറയില്ല, നിങ്ങൾ ഓടിക്കോന്നായിരിക്കും, രക്ഷപ്പെടാതിരിക്കലും. അതാണ് കാമായിരുന്നാ പറ്റൂല. ഈ നമ്മളൊക്കെ നാട്ടുമ്പുറത്ത് പറയില്ലേ, എന്തെങ്കിലും ബഹളമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആദ്യം ഓടാനുള്ള വഴി കണ്ടുപിടിച്ചോളാം. അതേപോലത്തെ ഒരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. സംഭവം എന്നറിയോ, ഇത് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്ന ഇതാണ്. അതായത് സിംഹം എപ്പോഴും ഇങ്ങനെയാണ്, കാട്ടിലെ സിംഹം എപ്പോഴും ഇതുപോലെയാണ്, ചില സമയങ്ങളിൽ പതുങ്ങിയിരിക്കുന്നത്, കാമായിട്ടിരിക്കുന്നത്, ഒരു യുദ്ധം ഒഴിവാക്കാനായിരിക്കും തീർച്ചയായിട്ടും. ഇപ്പൊ അതിന്റെ പവർ ഉണ്ടല്ലേ, പവർ കൂടിയില്ലേ? ഓക്കെ, ഇനി ഇപ്പൊ തന്നിരിക്കുന്ന അവരുടെ എന്താ ക്യാപ്ഷൻ ഇതാണ്, അതായത് സിംഹം പതുങ്ങിയിരിക്കുന്നത് രക്ഷപ്പെടലിന്റെ വഴി ഒരുക്കുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു കുറച്ച് ടൈമേ കിട്ടുള്ളൂ, ആ സമയം കൊണ്ട് രക്ഷപ്പെടാനുള്ളവർക്ക് രക്ഷപ്പെടാം, രക്ഷപ്പെടാനുള്ളവർക്ക് രക്ഷപ്പെടാം, എന്നാലും രക്ഷപ്പെടാൻ സമ്മതിക്കൂല. എന്തായാലും നല്ല മുറ്റം പണി ചെറുക്കന്റെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ തൃഷനെങ്ങാനും, അല്ല അത് ലോകേഷ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് കൊല്ലൂലാന്ന്, തൃഷനെങ്ങാനും കൊന്നിട്ട് ആ ചെക്കൻ വരും.
അതുവരെ അതുവരെ കൊല്ലൂലാന്നുള്ള തീരുമാനത്തിലായിരുന്നു. അത് ചോദിച്ചു ആടെ ഈഗോ ഹേർട്ടായി, ഈഗോ പുറത്തു വന്നു, തട്ടിയേക്കടാന്ന്. ഇത് ശരിക്ക് ഇന്നലെ വന്ന പോസ്റ്ററിനെക്കാട്ടിലും ഒന്നുകൂടി ഒരു എഫക്റ്റ് ഉണ്ട്. കാരണം നമ്മൾ കാണാത്ത ഒരു സ്റ്റില്ലാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കന്നഡ പോസ്റ്റർ ആണ്, അതിന് സംശയമൊന്നുമില്ല. ആ ത്രില്ലിടട്ടെ, ഇത് എങ്ങനെ മലയാളത്തിലല്ലാതെ എങ്ങനെ കൊടുക്കും? മലയാളത്തിലല്ലാണ്ട് കന്നഡ കൊടുക്കണ. അപ്പൊ നേരത്തെ എന്താ പറഞ്ഞ നമ്മള്? കംഗ്ലീഷ്. കംഗ്ലീഷ് അല്ലേ? എന്താണെങ്കിലും നീ അത് ഇട്, ഞാൻ ഇവിടെ പറയാം. എന്താണെങ്കിലും ഇന്നലെ വന്നതിനേക്കാളും ഗംഭീര പോസ്റ്റർ ആണ്. ഇന്നലെ തെലുഗ് വന്നു, ഇന്ന് കന്നഡ വന്നു. ഇന്നലെ വന്ന പോസ്റ്റർ തന്നെ റെക്കോർഡ് തകർത്തിട്ടുണ്ടായിരുന്നു. ഒരു മണിക്കൂറിൽ 1 മില്യൺ. ഒരു മണിക്കൂറിലല്ല, 32 മിനിറ്റില് 1 മില്യൺ അടിച്ചു ഇൻസ്റ്റാഗ്രാം ലൈക്ക്. ഇത് അതൊക്കെ മറികടക്കും, നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഇത് അതിന്റെ അപ്പുറം പോകാനാണ് ചാൻസ്. ഇനിയിപ്പൊ നാളെ വരാൻ പോകുന്നത് ഇതിന്റെ ഏതാണ് ആ സീന് എന്നുള്ള സാധനങ്ങളൊക്കെ പുറത്ത്. അതാണ് അതുകൊണ്ട് തന്നെ ഇതവിടെ പിടിച്ചു വെച്ചു. തരൂലട മക്കളെ, ഇങ്ങനെ കണ്ടാ മതി. നാളെ വേറെ ബോംബിന്റെ ഉള്ളിലൊക്കെ ആയിരിക്കും ചിലപ്പോ വരുന്നത്. കാര്യം പറയട്ടെ, ലിയോ സിനിമയില് ഒരുപാട്, അതായത് നല്ല കിടില ഫ്രെയിമുകൾ എന്തായാലും ഒരു സംശയം ഉണ്ടാവില്ല. ഈ ലുക്കില് ആള് തകർത്ത ആള് ഈ ഒരു സമയത്ത് ആള് ഉള്ളിലുള്ള ആളെ മുഖത്തുണ്ട്. നല്ല അഭിനയം. കാരണം എന്തൊക്കെയോ അല്ലെങ്കിൽ അത്രയും വേണ്ടപ്പെട്ട ഒരാള് എന്തോ സംഭവിച്ചത് പക്കയാണ്. സംഭവം ഹിസ്റ്ററി ഓഫ് വയലൻസിന്റെ റീമേക്ക് അവകാശം എടുത്തിട്ടാണ് ലിയോ സിനിമ ചെയ്യുന്നത്. നമ്മൾ ആൾറെഡി അത് റിപ്പോർട്ട് ചെയ്തതാണ്. അതിന്റെ ഹിസ്റ്ററി ഓഫ് വയലൻസിന്റെ ട്രെയിലർ നമ്മൾ എടുത്ത് റിയാക്ഷൻ ചെയ്തതാണ്. അതെ അതെ, അത് എത്ര മാസങ്ങൾക്ക് മുമ്പാണെന്നറിയോ? എന്തായാലും ചെറിയ അത് തന്നെയാണെന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ക്യാപ്ഷൻ കാണുമ്പോഴും പിന്നെ ടോട്ടലി ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമാവുന്നുണ്ട്. അപ്പോ ഇതും കാശ്മീരിലുള്ള ഒരു സീൻ തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ആ ഒരു സമയത്തുള്ള ഗെറ്റപ്പിലുള്ള സംഭവം തന്നെയാണ് ഇതും. എന്തായാലും ഗ്രേ കളറുള്ള ബാക്ക്ഗ്രൗണ്ട് ആണ്, വൈറ്റ് ആൻഡ് ഗ്രേ. അതിലും ഗ്രേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഷോ, എന്റെ തൃഷക്കുട്ടി വാളിൽ കയറിയാലോ, അല്ലെങ്കിൽ എന്റെ മാത്യു. ഇപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുന്നതേ, മനസ്സിലായോ? ഞാനിങ്ങനെ ആലോചിക്കുന്നതേ, ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കാം ആയിട്ടുള്ള പോസ്റ്റർ തന്നെയായിരുന്നു. അതെ, ഭയങ്കര സംഭാഷണം ഫീൽ ചെയ്യുന്നു. കുറച്ച് കാം ആണ്, പക്ഷെ എന്നാ കുറച്ച് അതായത് ചില നിർദ്ദേശങ്ങളൊക്കെ അല്ലെങ്കിൽ ഓടിക്കോ എന്നുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്ന രീതിയിലുള്ളത്. അതായത് ടോട്ടലി സിനിമയുടെ ഏതാണ്ടൊക്കെ കാര്യങ്ങൾ വ്യക്താക്കി തരുന്ന ഒരു കാര്യമാണ്. ഇവർ പറഞ്ഞു തരുന്ന രീതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് പോസ്റ്റർ ആള് ഒളിച്ചു ജീവിക്കുന്ന ഒരു സംഭവമാണ് കാണിച്ചിരിക്കുന്നത്. അതെ. അതിനുശേഷം ഇപ്പോ അതാ ഒളിച്ചു ജീവിക്കുന്ന സ്ഥലത്ത് നിന്ന് ആള് പുറത്തേക്ക് ചാടുന്നതും അടുത്ത യുദ്ധത്തിലേക്കുള്ള അടുത്തതിന്റെ സംഭവം നാളെ കാണിക്കാൻ പോകുന്നത് ഒളിച്ച്, അതായത് ഒളിച്ച് ജീവിച്ചോടത്ത് നിന്ന് പുറത്തേക്ക് ചാടി വന്നിട്ടുള്ള സംഭവം. ഇത് അതിന് കാരണമാണ് കാണിക്കുന്നത്. അതെ. ഇനി നാലാമത്തെ കാണിക്കാൻ പോകുന്നതിന്റെ കാരണം കൂടി പറയാം, അത് ഭീകരമായിരിക്കും. അതായത് അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു സൂചനയായിരിക്കും തരാമ. ഇതൊക്കെ നമ്മൾ പറയുന്നതാണ്, തീർച്ചയായിട്ടും. ഇനിയിപ്പോ നാളത്തേക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്, അടുത്ത പോസ്റ്റർ വരണല്ലോ. പോവാം. അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ കാണാം. ബൈ.